ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. ഇന്ന് നമുക്കൊരു ബൺ ഉണ്ടാക്കാം. ഞാൻ മുന്നേ പാവ് ബജി ചെയ്യുമ്പോൾ ഒരു ബണ്ണിന്റെ റെസിപ്പി ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വി വിൽ ഡു ഇറ്റ് ടുഡേ. ബൺ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ 2 കപ്പ് മൈദ എടുത്തു വെച്ചിട്ടുണ്ട്. 1 ടീസ്പൂൺ ഈസ്റ്റ്, 3 ടീസ്പൂൺ പഞ്ചസാര, 2 ടീസ്പൂൺ തൈര്, 1 ടീസ്പൂൺ ഗീ അല്ലെങ്കിൽ ബട്ടർ ഏതെങ്കിലും എടുത്താൽ മതി, 1/4 ടീസ്പൂണ് ഉപ്പ്. ഇത്രയാണ് വേണ്ടത്. ഇതിൽ തൈരിന് പകരം നമുക്ക് വേണമെങ്കിൽ മുട്ടയാണെങ്കിലും ചേർത്താൽ മതി. ഞാനിന്നിപ്പോൾ ഇന്ന് തൈരാണ് ചേർക്കുന്നത്. കുറച്ച് സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ട് തൈര് ചേർക്കുന്നത്, അല്ലെങ്കിൽ മുട്ട ചേർക്കുക. ആദ്യം നമുക്ക് ഈ ഈസ്റ്റ് ഒന്ന് ആക്ടിവേറ്റ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഈസ്റ്റിലോട്ട് നമുക്ക് 1 ടീസ്പൂൺ പഞ്ചസാരയും ശകലം വെള്ളവും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. വെള്ളം അല്ലെങ്കിൽ പാൽ, ഇതേത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാനിപ്പം ലൈറ്റ് ചൂടുള്ള വെള്ളമാണ് ആക്കി കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിപ്പോൾ ഇനി 2-3 മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. ഇപ്പോൾ ഈസ്റ്റ് നന്നായിട്ട് ആക്ടിവേറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് പൊടിയൊന്ന് കുഴച്ചെടുക്കാം. നമുക്ക് ഇതെല്ലാം കൂടെ പൊടിക്കകത്ത് ആഡ് ചെയ്യാം. മൈദയിൽ ഷുഗർ ജസ്റ്റ് ആക്ടിവേറ്റ് ചെയ്ത്, ശകലം ഉപ്പ്, പിന്നെ തൈര്. ഇതെല്ലാം കൂടെ ആഡ് ചെയ്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്തിട്ട് വെള്ളം ശകലം ലൈറ്റ് ചൂടിൽ വെള്ളം ഒന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഒരുപാട് ചൂടുവെള്ളം ആഡ് ചെയ്ത് ലൈറ്റ് ചൂടിൽ. ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. നമുക്കൊരു ചപ്പാത്തി പരുവത്തല്ല, അതിന് കഴിഞ്ഞ് ശകലം കൂടെ ലൂസായിട്ട് വേണം കുഴയ്ക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിത് ശകലം ബട്ടർ കൂടെ ചേർത്തിട്ട് കിച്ചൺ ടോപ്പിൽ വന്നിട്ട് നന്നായിട്ട് സ്മൂത്താക്കി എടുക്കാം. ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ ഇട്ട് ചെയ്യണം. ഇതിപ്പം മാവ് നല്ല സ്മൂത്തായിട്ടുണ്ട്. അതായത് ഇതുപോലെ ഇങ്ങനെ ഇരിക്കും. ചെറിയ രീതിയിൽ ഇങ്ങനെ ഒരു ചെറിയ ഒട്ടലുണ്ടാവും. നമ്മൾ ഒരുപാട് ഒട്ടലുണ്ടെങ്കിൽ ശകലം കൂടെ പൊടിയിട്ട് കൊടുക്കണം. ഇതിപ്പോൾ കറക്റ്റാണ്. ഇനി നമുക്കിത് ഒരു 2 മണിക്കൂർ നമുക്കിത് പൊങ്ങാൻ വെക്കണം. അന്നേരം ഇത് ഈ മാവൊന്ന് ഡബിളായിട്ട് വരും. ഇത് നമുക്ക് 2 മണിക്കൂർ വയ്ക്കാം. നമുക്കിത് മൂടിയിട്ട് 2 മണിക്കൂർ വയ്ക്കാം. ഇതിപ്പം നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറിയ ബോളുകളാക്കാം. കുറേശ്ശെ എടുത്ത് ചെറിയ ബോളാക്കാം. ഇതിങ്ങനെ ചെറിയ ബോളുകളാക്കി ബണ്ണിൻ്റെ ഒരു ഷേപ്പിൽ വരുന്ന രീതിയിൽ ആക്കി എടുക്കുക. ഇത് നമുക്കിതൊരു ബേക്കിംഗ് ട്രേയിൽ സെറ്റ് ചെയ്യാം. കുറച്ച് ഗ്യാപ്പിട്ട് വെക്കാം. ഇങ്ങനെ ഓരോന്ന് നമുക്ക് ഉണ്ടാക്കി വെക്കാം.
ഇതിപ്പോൾ ഞാനിങ്ങനെ എല്ലാം ബണ്ണിൻ്റെ ഷേപ്പിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇടയ്ക്ക് ശകലം ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. ഇതിൽ ശകലം ഞാൻ ബട്ടർ തടവിയിട്ടാണ് വെച്ചിരിക്കുന്നത് ബേക്കിംഗ് ട്രേയിൽ. ഇനി നമുക്കിതൊരു അരമണിക്കൂർ വയ്ക്കണം. അപ്പോൾ ഇത് കുറച്ചുകൂടി ഒന്ന് പൊങ്ങി വരും നന്നായിട്ട്. അപ്പം അതിന് ഒരു തുണിയിട്ട് ആദ്യം മൂടിയിട്ട് വേണം വയ്ക്കാനായിട്ട്. ഇപ്പോൾ അരമണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ബേക്ക് ചെയ്യാം. ഇപ്പം ബണ്ണ് വെച്ചിരുന്ന എല്ലാം നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പം ഈ ബണ്ണിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് ബട്ടർ തേച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ബേക്ക് ചെയ്ത് കഴിയുമ്പോൾ നല്ല ഗ്ലേസിങ് വരും. ഇനി നമുക്കിത് ബേക്ക് ചെയ്യാം. ഓവൻ പ്രീ ഹീറ്റാക്കാൻ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് പ്രീ ഹീറ്റ് ആയിട്ടുണ്ട്. ഇതിൽ നമുക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഒരു 20 മിനിറ്റ് ബേക്ക് ചെയ്യാം. 180 ഡിഗ്രിയിൽ 20 മിനിറ്റ്. നമുക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റും അതിൻ്റെ മേളിലൊരു ലൈറ്റ് ബ്രൗൺ കളർ വരുന്നവരെ ബേക്ക് ചെയ്യണം. ചെയ്യുമ്പോൾ നമ്മൾ ഇടയ്ക്ക് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ചിലപ്പം ബ്രൗൺ കളർ കൂടി കഴിഞ്ഞാൽ അത് കരിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ 20 മിനിറ്റ് മതി, കറക്റ്റാണ്. നല്ല സോഫ്റ്റ് ബണ്ണാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. താങ്ക്